ഓയിൽ കൂളർ ലീക്ക് ആവുന്നത്. ഈ ഓയിൽ കൂളറും എഞ്ചിൻ കൂളിംഗ് സിസ്റ്റത്തിലെ ഒരു ഭാഗമാണ്. മെയിൻ റേഡിയേറ്ററിന് താഴെയായിട്ടായിരിക്കും ഈ ഓയിൽ കൂളർ ഉണ്ടാവുക. ഈ ഓയിൽ കൂളറിന് ചുറ്റും കൂളന്റ് സർക്കുലേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഈ ഓയിൽ കൂളറിലേക്ക് എഞ്ചിനിലൂടെ സർക്കുലേറ്റ് ആവുന്ന ഓയിലിനെ കടത്തിവിട്ട് തണുപ്പിച്ച് വീണ്ടും എഞ്ചിനിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഈ ഓയിൽ കൂളറിൽ ഓയിലിനെ തണുപ്പിക്കുന്ന കൂളന്റ് സഞ്ചരിക്കുന്ന വഴികളിൽ ഏതെങ്കിലും വിധത്തിലുള്ള ക്രാക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് കൂളന്റ് ഓയിലുമായി കലരുന്നതിന് കാരണമാകും. സിലിണ്ടർ ഹെഡ് ഡാമേജ് ആവുന്നത്. വളരെയധികം മൂവിംഗ് പാർട്സ് ഉള്ള ഭാഗമാണ് സിലിണ്ടർ ഹെഡ്. അങ്ങനെ വരുമ്പോൾ ഈ മൂവിംഗ് ഭാഗങ്ങൾക്ക് നല്ല രീതിയിൽ ലൂബ്രിക്കേഷൻ നടക്കുന്നതിന് എഞ്ചിൻ ഓയിൽ ആവശ്യമാണ്. എന്നാൽ എഞ്ചിൻ ഓവർഹീറ്റ് ആവുന്നതും ലൂബ്രിക്കേഷൻ നടക്കാതിരിക്കുന്നതും സിലിണ്ടർ ഹെഡ് ഡാമേജ് ആവുന്നതിന് കാരണമാകും. ഇത് എഞ്ചിൻ ഓയിലും കൂളന്റും തമ്മിൽ കലരുന്നതിന് കാരണമാകും.